പ്രൈസ് ദ ലോർഡ്. ഹാലലൂയ. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2023 മെയ് മാസം 30 ചൊവ്വാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തുപരിപാലിച്ചില്ലേ? കർത്താവാണ് കഴിഞ്ഞ പകൽക്കാലം നടത്തിയെന്നുള്ള ബോധ്യമുള്ളവർ. ആയുസോടെ എന്നെ നിർത്തിയത്, ആരോഗ്യത്തോടെ സൂക്ഷിച്ചത്, അപകടങ്ങളിൽ നിന്നെ വിടുവിച്ചത്, എനിക്ക് ആവശ്യമായ നന്മകളൊക്കെയും കഴിഞ്ഞ പകൽക്കാലം തന്നത് കർത്താവാണെന്ന് ബോധ്യമുള്ളവർ ആ കൈകളെ ഉയർത്തി കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞു. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്ന് നമ്മളെ അനുഗ്രഹിച്ച കർത്താവിന് കരങ്ങളെ ഉയർത്തി ഒന്ന് സ്തോത്രം പറഞ്ഞു. സ്വസ്ഥമായി ഉറങ്ങാൻ സാധിച്ചെങ്കിൽ അത് ദൈവത്തിൻ്റെ കൃപയായിരുന്നു. അമേൻ. കർത്താവ് നമുക്ക് നല്ല ഉറക്കം തന്നത് ഓർത്ത് കരങ്ങൾ ഉയർത്തി സ്തോത്രം പറ. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. കർത്താവ് ഈ പകൽക്കാലവും കർത്താവ് നമ്മളെ ഈ പ്രഭാതത്തിൽ നമ്മളെ ഉണർത്തിയത് ഓർത്ത് സ്തോത്രം പറഞ്ഞാണ്ട്. അനേകർക്ക് ഉണരാൻ കഴിയാതെ പോയപ്പോൾ കൃപയാൽ ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ കർത്താവ് നമ്മളെ ഉണർത്തിയിരിക്കുന്നത് ഓർത്ത് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലവും ക്രിസ്തുയേശുവിൽ ജയോത്സവമായി നടത്തുന്ന കർത്താവ് ആവശ്യങ്ങളിലെല്ലാം കൂടെ ഇരുന്ന് അനർത്ഥങ്ങൾ മുഖേയും നമ്മളെ വിടുവിച്ച് അത്ഭുതകരമായി ഈ പകൽക്കാലം നടത്തുന്ന നല്ല കർത്താവിന് കരങ്ങളെ ഉയർത്തി പറഞ്ഞാട്ടെ. നന്ദിയോടെ സ്തോത്രം, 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 സ്തോത്രം. കർത്താവ് നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. കർത്താവേ, അങ്ങേക്ക് മഹത്വം, അങ്ങേക്ക് സ്തോത്രം, അങ്ങേക്ക് ആരാധന, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് പുകഴ്ച. കർത്താവ് ഓരോ ദിവസവും അങ്ങ് ഞങ്ങളെ അത്ഭുതകരമായി നടത്തുന്നത് ഓർത്ത് സ്തോത്രം. ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങ് കൂട്ടായിട്ടിരിക്കുന്നത് ഓർത്ത് സ്തോത്രം. ആ കർത്താവിൻ്റെ കൃപയും കർത്താവിൻ്റെ സാന്നിധ്യവും ഞങ്ങളുടെ കൂടെ ഉള്ളതിന് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവേ, അങ്ങ് ഇത്രത്തോളം ഞങ്ങളെ കൈപിടിച്ച് നടത്തിയ കർത്താവിൻ്റെ വിശ്വസ്തതയെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങയുടെ ദയ ഇന്നും എന്തേക്കുമുള്ളതാകിയാൽ സ്തോത്രം. സങ്കീർത്തനക്കാരൻ പറയുന്നു, സങ്കീർത്തനം അതിൻ്റെ 47 സങ്കീർത്തനത്തിൽ അതിൻ്റെ ആരംഭ 2 വാക്യങ്ങൾ, സകല ജാതികളുമായുള്ളവരെ കൈകൊട്ടുവീൻ, ജയഘോഷത്തോടെ ദൈവസന്നിധിയിൽ ആർക്കുവീൻ, അത്യുന്നതനായ യഹോവ ഭയങ്കരൻ കർത്താവ് സർവഭൂമിക്കും മഹാരാജാവാകുന്നു. 6-7 വാക്യങ്ങൾ, ദൈവത്തിന് സ്തുതി പാടുവീൻ, സ്തുതി പാടുവീൻ, നമ്മുടെ രാജാവിന് സ്തുതി പാടുവീൻ, സ്തുതി പാടുവീൻ, ദൈവം സർവഭൂമിക്കും രാജാവാകുന്നു. ഒരു ചാതുര്യ കീർത്തനം പാടുവീൻ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകൾ അടച്ചാണ്, ആരും അശ്രദ്ധരായിട്ടിരിക്കരുത്. എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറായി. പിതാവേ, ഞങ്ങൾ ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ കാത്തുപരിപാലിച്ചല്ലോ സ്തോത്രം. രാത്രി നല്ല ഉറക്കം തന്നല്ലോ സ്തോത്രം. ആരോഗ്യത്തോടെ ഉണർത്തിയല്ലോ, നന്ദിയോടെ സ്തോത്രം. ഈ പകൽക്കാലം അങ്ങ് ഞങ്ങളെ ക്രിസ്തുയേശുവിൽ ജയോത്സവമായി നടത്തുന്ന കൃപകൾക്കായി സ്തോത്രം ചെയ്തു. അപ്പം ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവേ തൻ്റെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം അനുഗ്രഹിക്കുന്നു. അവർ ഏതാവശ്യത്തിൻ്റെ മുൻപിലാണോ ഇന്ന് ഭാരപ്പെട്ട് നിൽക്കുന്നത്, അവരുടെ മനസ്സ് ആകുലപ്പെട്ട് നിൽക്കുന്നത്, മനസ്സിനത് ഭയങ്കര വിചാരപ്പെട്ടിരിക്കുന്നത്, അതിന്മേൽ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. കലങ്ങി മറിഞ്ഞ് ഭാരപ്പെട്ടിരിക്കുന്ന മനസ്സുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ശാന്തമാകട്ടെ, സ്വസ്ഥമാകട്ടെ, സമാധാനം കൊണ്ട് അവരുടെ മനസ്സ് നിറയുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ തൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരുന്ന് അവരെ സഹായിക്കുന്നതിന് നന്ദി പറയുന്നു കർത്താവ്. പ്രത്യേകിച്ച് കർത്താവ് ജോലിയില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം വഴി തുറന്നു വരട്ടെ. സാമ്പത്തിക ബുദ്ധിമുട്ടിലൂടെ പോകുന്നവരെ വിടുവിക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവ്, വിവാഹപ്രായമായ കുഞ്ഞുങ്ങളുടെ വിവാഹം തക്ക സമയത്ത് നടക്കുവാൻ കർത്താവ് മുഖാന്തരങ്ങളെ തുറക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്തു. കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുത്തിയിരിക്കുന്ന കുടുംബങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർക്ക് തലമുറ ഉണ്ടാകട്ടെ. അതിനുള്ള തടസ്സങ്ങൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോട്ടെ. പ്രത്യേകിച്ച് കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ ഹാലലൂയ സ്തോത്രം, രോഗികൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ദിവസങ്ങളായി തൊണ്ടയ്ക്ക് അസ്വസ്ഥതയാൽ ഭാരപ്പെട്ടിരിക്കുന്നവർ നസറേനായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ, ഇപ്പോൾ തന്നെ സൗഖ്യമാകട്ടെ. ഹാലലൂയ, പൂർണ്ണ സ്വസ്ഥത, അമേൻ, പൂർണ്ണ ആരോഗ്യം ഉണ്ടാകട്ടെ. ഹാലലൂയ, നന്ദിയോടെ സ്തോത്രം. വിരലുകൾ, അമേൻ, വിരലുകളുടെ മൊബിലിറ്റി നഷ്ടപ്പെട്ടിരിക്കുന്നവർ, വിരലുകളുടെ മൊബിലിറ്റി നഷ്ടപ്പെട്ടിരിക്കുന്നവർ ഇപ്പോൾ നസറേനായ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. വിരലുകളുടെ മൂവ്മെൻ്റ് മടങ്ങി വരട്ടെ, വിരലുകളുടെ മൂവ്മെൻ്റ് മടങ്ങി വരട്ടെ. ഹൃദയത്തിലെ ബ്ലോക്കുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. ഹൃദയത്തിനകത്തുള്ള ബ്ലോക്കുകൾ നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറട്ടെ. അവൻ ഡോക്ടർമാർ കണ്ടുപിടിച്ചിരിക്കുന്നു ബ്ലോക്കുണ്ട് എന്ന് പറഞ്ഞ കേസുകളൊക്കെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ
അത്ഭുതം ഇന്ന് പകൽക്കാലം സംഭവിക്കട്ടെ. ബ്ലോക്കുകൾ യേശുവിൻ്റെ നാമത്തിൽ മാറട്ടെ. കഥാവ് ആ ഹൃദയത്തെ നോർമലാക്കിയിരിക്കുന്നതിനായി സ്തോത്രം. കഥാവ് ചെയ്ത എല്ലാ പ്രവൃത്തികൾക്കും നന്ദി പറയുന്നു. സകല മഹത്വം പുകച്ച അപ്പയ്ക്ക് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കഥാവ് നിങ്ങളെ ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞ് കവിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 8-ാം അധ്യായം ആണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. 8-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ വാക്യത്തിൽ അനന്തരം കർത്താവിൻ്റെ ദൂതൻ ഫിലിപ്പോസിനോട്, നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരുശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോക എന്ന് പറഞ്ഞു. അവൻ പുറപ്പെട്ടു ചെന്നപ്പോൾ കന്ദക എന്ന എത്യോപ്യ രാജ്ഞിയുടെ ഒരു ഷണനും മഹാനും അവളുടെ സകല ഭണ്ഡാരത്തിനും മേൽവിചാരകനുമായ ഒരു എത്യോപ്യനെ കണ്ടു. അവൻ യെരുശലേമിൽ നമസ്കരിപ്പാൻ വന്നിട്ട് മടങ്ങിപ്പോകിയാൽ തേരിലിരുന്ന് യെശയ്യാപ്രവാചകന്റെ പുസ്തകം വായിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കറിയാം, ദൈവസഭയ്ക്ക് മഹാ ഉപദ്രവം നേരിട്ടു. ശൗൽ മുഖാന്തരം, അല്ലെങ്കിൽ നമ്മുടെ പൗലോസ് മുഖാന്തരം ദൈവസഭയ്ക്ക് ഉപദ്രവം നേരിട്ടു. അമേൻ. ജനം ചിതറിപ്പോയി. ആ കൂട്ടത്തിൽ ശമരിയ പട്ടണത്തിലേക്ക് ഓടിപ്പോയ ആളാണ് ഫിലിപ്പോസ്. അവിടെ ചെന്ന് യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള സുവിശേഷം അറിയിച്ചു. അവിടെ വച്ച് വലിയൊരു റിവൈവൽ, ഉണർവ് ഇവിടെ ഉണ്ടായി, ശമരിയ പട്ടണത്തിൽ ഉണ്ടായി. ആ ഉണർവിൻ്റെ നടുവിൽ അമേൻ സന്തോഷമായിട്ട് നിൽക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവിൻ്റെ അടുത്ത നിർദ്ദേശം ആർക്ക് ലഭിക്കുന്നു? ഫിലിപ്പോസിന് ലഭിക്കുന്നു. നീ എഴുന്നേറ്റ് തെക്കോട്ട് യെരുശലേമിൽ നിന്ന് ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോവുക. അപ്പം ഇവിടെ ഭയങ്കര ഒരു ആത്മപ്രവൃത്തി നടക്കുന്നു, ആത്മപകർച്ച നടക്കുന്നു. അസാധാരണമായ ദൈവപ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് തൻ്റെ അഭിഷിക്തനോട് ആവശ്യപ്പെടുകയാണ്, നിർജ്ജനമായ ഗസയ്ക്ക് ഉള്ള വഴി, നിർജ്ജനമായ വഴിയിലേക്ക് പോകുക. ഗസയ്ക്കുള്ള നിർജ്ജനമായ വഴിയിലേക്ക് പോവുക. സ്വാഭാവികമായി പറഞ്ഞാൽ ഇത് ദൈവശബ്ദമാണോ എന്ന് തന്നെ സംശയിച്ചു പോകും. കാരണം ഇവിടെ വലിയ ദൈവപ്രവൃത്തി നടക്കുക, ഇവിടെ മന്ത്രവാദികൾ മാനസാന്തരപ്പെട്ടുകൊണ്ടിരിക്കുക, അസാധാരണമായ വീര്യപ്രവൃത്തികൾ നടന്നുകൊണ്ടിരിക്കുക, ജനം ഒരുമിച്ച് ദൈവവചനം കേൾക്കുവാൻ തിക്കി തിരക്കി നിൽക്കുന്ന സമയത്താണ് ദൈവശബ്ദം വരുന്നത്. അപ്പോൾ ദൈവശബ്ദത്തെ തിരിച്ചറിയുന്നതാണ് ദൈവശബ്ദം അനുസരിക്കുവാനുള്ള ഏറ്റവും എളുപ്പവഴി. നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ ആത്മാവ് നമ്മളോട് സംസാരിക്കുന്നു, അത് നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കും. അത് തിരിച്ചറിയുവാൻ ഈ ദിവസങ്ങളിൽ നമുക്ക് കൃപ ലഭിക്കാൻ പ്രാർത്ഥിക്കണം. ദൈവശബ്ദം തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? ദൈവവചനം വായിക്കുന്നവർക്ക് ദൈവശബ്ദം പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. കാരണം ദൈവശബ്ദം ദൈവവചനം വായിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ ഹൃദയം മനസ്സിലാകുന്നു, ദൈവത്തിൻ്റെ ഭാഷ മനസ്സിലാകുന്നു. അപ്പോൾ കർത്താവിൻ്റെ ശബ്ദം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ദൈവത്തിൻ്റെ ശബ്ദമാണ്, അല്ലെങ്കിൽ മറ്റൊരു ശബ്ദം വന്നാൽ അത് ദൈവത്തിൻ്റെ ശബ്ദമല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇവിടെ അദ്ദേഹം ദൈവശബ്ദത്തെ തിരിച്ചറിയുക. പ്രിയപ്പെട്ടവരെ, ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ചില കാര്യങ്ങൾ ചിന്തിക്കാം. ദൈവത്തിൻ്റെ ശബ്ദത്തിൽ വേണം ദൈവമക്കൾ സകല കാര്യങ്ങളും ചെയ്യുവാൻ. നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ദൈവിക ആലോചനകളെ സ്വീകരിക്കണം. ഒരു കാര്യവും സ്വയബുദ്ധിയിൽ നിന്ന് ചെയ്യണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നില്ല. നമ്മൾ സ്വയമായി ഒരു തീരുമാനമെടുക്കാനോ സ്വയമായി എന്തെങ്കിലും ചെയ്യണമെന്നോ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. എല്ലാത്തിലും കർത്താവിനെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അത് ചെറുതായാലും വലിയ കാര്യമായാലും ദൈവത്തിൽ നിന്ന് അപ്രൂവൽ കിട്ടി, അല്ലെങ്കിൽ കർത്താവ് പറഞ്ഞിട്ട് ചെയ്യുകയാണെങ്കിൽ അതിന് സ്വർഗം മുഴുവനും നമ്മളെ സപ്പോർട്ട് ചെയ്യും. ദൂതന്മാർ ആ വിഷയത്തിൽ ഇറങ്ങി വരിക തന്നെ ചെയ്യും. അല്ല, ദൈവശബ്ദത്തിന് വിരുദ്ധമായി, അല്ലെങ്കിൽ ദൈവിക പദ്ധതിക്ക് വിരുദ്ധമായി നമ്മൾ മൂവ് ചെയ്താൽ, ഒരുപക്ഷെ നമ്മൾ അറിയാതെ ആയിരിക്കാം മൂവ് ചെയ്യുന്നത്, കർത്താവിൻ്റെ ശബ്ദമാണോ അല്ലയോ എന്ന് അറിയാതെ ആയിരിക്കാം, പക്ഷെ അത് മിക്കവാറും നമ്മളെ ഭയങ്കര പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകും, ഭയങ്കര കഷ്ടപ്പാടുകളിലേക്ക് കൊണ്ടുപോകും. എന്നാൽ കർത്താവിൻ്റെ ശബ്ദത്തിനാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അവിടെ നമുക്ക് അത്ഭുതം നടക്കും. നമുക്കറിയാം, പത്രോസും രാത്രി മുഴുവൻ അധ്വാനിച്ചു, ഒരു ചെറിയ മീൻ പോലും കിട്ടിയില്ല. എന്നാൽ ദൈവശബ്ദത്തിന് വലയിറക്കിയപ്പോൾ അമേൻ ഒരു വലിയ കഠിനാധ്വാനമൊന്നുമില്ലാതെ പടക് നിറയുവാൻ ഇടവന്നു. ഇതാണ് പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് നടക്കുമ്പോഴുള്ള നമ്മുടെ ജീവിതത്തിൻ്റെ മാറ്റങ്ങൾ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിലും, അത് ഉദാഹരണം പറഞ്ഞാൽ മക്കളുടെ വിദ്യാഭ്യാസം, കുഞ്ഞുങ്ങളുടെ വിവാഹം, അമേൻ നമ്മുടെ ജോലി, നമ്മൾ എവിടെ താമസിക്കണം, എന്ത് ചെയ്യണം, ഇതെല്ലാം ദൈവത്തിൽ നിന്ന് ആലോചന പ്രാപിക്കണം. ഇതിനെല്ലാം കർത്താവ് നമുക്ക് ഗൈഡൻസ് തരുവാൻ ആഗ്രഹിക്കുന്നു. അപ്പം നമ്മളെന്ത് ചെയ്യണം? കർത്താവിൽ നിന്ന് അതിനുള്ള ആലോചനകളെ സ്വീകരിച്ചുകൊണ്ട് വേണം സകല കാര്യങ്ങളും നമ്മൾ ചെയ്യുവാൻ. പ്രത്യേകിച്ച് ആമേൻ ഈ ദിവസങ്ങളിൽ നമ്മുടെ എല്ലാ ഡിസിഷനുകളിലും പരിശുദ്ധാത്മാവിനെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചാൽ നമുക്ക് അത്ഭുതങ്ങൾ കാണുവാൻ കഴിയും. ഹല്ലേലൂയ. ദൈവശബ്ദം ചിലപ്പം നമ്മുടെ ഇഷ്ടത്തിനുള്ളതായിരിക്കത്തില്ല, ചിലപ്പോൾ നമുക്ക് തിരിച്ചറിഞ്ഞെന്ന് വരത്തില്ല. പക്ഷേ നമ്മൾ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കണം, കർത്താവേ എനിക്ക് ഏത് ഗുണം എന്ന് അറിയുവാനുള്ള ജ്ഞാനമില്ല,
നല്ലതേത് തീയതേതെന്ന് തിരഞ്ഞെടുക്കാൻ എനിക്ക് കഴിവില്ല. അങ്ങനെ എനിക്ക് തിരഞ്ഞെടുക്കണ്ട. എൻ്റെ കർത്താവ് എനിക്ക് നല്ലതേത് തീതയേതെന്ന് മനസ്സിലാക്കി തരണം. പരിശുദ്ധാത്മാവ് എന്നോട് പറയണം, കർത്താവേ ഞാൻ ഇന്ന വ്യക്തിയെ കാണണോ, ഇന്ന ആളിനോട് സംസാരിക്കണോ, ഇന്നിടത്ത് പോകണോ, കർത്താവേ അത് ചെയ്യുന്നത് അങ്ങേക്ക് ഇഷ്ടമാണോ. അതുകൊണ്ട് തിരുവിഷ്ടമല്ലാത്ത ഒരു കാര്യത്തിലും എൻ്റെ കാലെടുത്ത് വെക്കുവാനോ എൻ്റെ കൈവെക്കുവാനോ ഞാൻ സംസാരിക്കുവാനോ ഇടപെടുവാനോ അനുവദിക്കാതെ തിരുവിഷ്ടം എന്തെന്നറിയാൻ തക്കവണ്ണം കർത്താവ് എനിക്ക് കൃപ തരണമെന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും. ഏത് വിഷയം നിങ്ങളുടെ മുമ്പിൽ വന്നാലും ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ അല്പസമയം കർത്താവിനോടൊന്ന് സംസാരിക്കുക, കർത്താവിൽ നിന്ന് സ്വീകരിക്കുക, കർത്താവിനോടൊന്ന് പറഞ്ഞ് കർത്താവെ അത് തിരിഹിതമാണെങ്കിൽ ചെയ്യാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് ചെയ്താൽ അതൊരത്ഭുതമായി മാറും. ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഞങ്ങൾ എല്ലാവരും കർത്താവിൻ്റെ ശബ്ദം കേട്ട് ജീവിക്കണമെന്നാണ് കർത്താവ് ആഗ്രഹം. നമുക്കറിയാം ഈ ദൈവശബ്ദം കേട്ട് ഫിലിപ്പോസ് പോയതുകൊണ്ട് അവൻ കന്ദക രാജ്ഞിയുടെ ഭണ്ഡാര വിചാരകൻ അല്ലെങ്കിൽ ഫൈനാൻസ് മിനിസ്റ്ററിൻ്റെ തേരിനകത്തിരുന്ന് അദ്ദേഹത്തോട് സുവിശേഷം പറയുവാനും ആ സുവിശേഷത്തിൻ്റെ അവസാനമായി അദ്ദേഹത്തെ വെള്ളത്തിൽ സ്നാനപ്പെടുത്തുവാനും ഫിലിപ്പോസിന് ഭാഗ്യം ലഭിക്കുക. അപ്പം ഇത്രയ്ക്ക് അതാണ് ആത്മാവ് നമ്മളെ നയിച്ചുകൊണ്ട് പോകുമ്പോൾ ഗ്ലോറിയിൽ നിന്ന് ഗ്ലോറിയിലേക്കാണ് കൊണ്ടുപോകുന്നത്, മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്, ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പം ഇന്ന് പ്രഭാതത്തിൽ പറയുന്ന ഇത്രയേ ഉള്ളൂ, ആത്മാവിൽ നയിക്കപ്പെടുക. ദൈവാത്മാവ് നടത്തുന്നവരാ ദൈവത്തിൻ്റെ മക്കൾ. എപ്പോഴും എല്ലാ കാര്യത്തിനും കർത്താവിൻ്റെ ആത്മാവിൻ്റെ ഹിതം ചോദിക്കുക, ആലോചന ചോദിക്കുക, പ്രാർത്ഥിക്കുക, എന്നിട്ട് പറയുക പരിശുദ്ധാത്മാവേ അങ്ങ് എന്നോട് സംസാരിക്കുക, അങ്ങയുടെ പ്ലാൻ എന്നെ അറിയിക്കുക, ഈ വിഷയം ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ ഫോൺ വിളിക്കണോ, ഞാൻ അവരുടെ അടുക്കൽ പോകണോ, അല്ലെങ്കിൽ ഈ കാര്യത്തിന് ഞാൻ ഇന്നിടത്ത് പോകണോ, അല്ലെങ്കിൽ ഇന്ന പേപ്പർ വർക്ക് ചെയ്യണോ, ഇതെന്തെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ ആത്മാവേ അങ്ങനെ സഹായിക്കണം. നിശ്ചയമായിട്ടും കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ സഹായിക്കും ചോദിച്ചാൽ. അതുകൊണ്ട് ദൈവശബ്ദം കേട്ട് കാര്യങ്ങൾ ചെയ്യുക, ചോദിക്കുക, അപ്പോൾ കർത്താവ് നമുക്ക് പറഞ്ഞു തരും കേട്ടോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഡോണ്ട് ഡു എനിത്തിങ്, ഒന്നും തന്നെ ഒരു കാര്യവും ദൈവാത്മാവിൻ്റെ ആലോചനയില്ലാതെ എടുത്തു ചാടരുത്. വെയിറ്റ് ഫോർ ഹിം, കർത്താവ് നിങ്ങളോട് സംസാരിക്കും. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഇന്ന് ഈ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും ദൈവത്തിൻ്റെ ഹിതപ്രകാരം ചലിക്കുവാൻ, ദൈവശബ്ദം കേട്ട് ചലിക്കുവാൻ, ദൈവിക ആലോചനയിൽ സകല കാര്യങ്ങളും ചെയ്യുവാൻ ഇടവരട്ടെ. പ്രാർത്ഥന കേട്ട കൃപകൾക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രവചിക്കും, നമ്മുടെ യൗവനക്കാർ ദർശനങ്ങളെ കാണും, നമ്മുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. വി ആർ ബ്ലെസ്ഡ്, വി ആർ റിയലി ബ്ലെസ്ഡ്, വി ആർ പെർമനൻ്റ്ലി ബ്ലെസ്ഡ് ആൻഡ് ഹൈലി ഫേവേർഡ്. ഗോഡ് ബ്ലെസ് യു, ഗോഡ് ബ്ലെസ് യു, God bless you.